ഹലോ എല്ലാവർക്കും NNJ ലൈവ് സ്ട്രീമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ അൺബോക്സിങ് വീഡിയോ ആണ്. നല്ല സന്തോഷത്തിലാണ്. അതായത് ഹസ്ബൻഡിന് ഒരു പുതിയ ഫോൺ എടുത്തു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് അൺബോക്സ് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇൻട്രോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ആ ഫോണിൽ തന്നെയാണ്. ഫോണിൻ്റെ പേര് Redmi 11 Lite. 2 ദിവസം ഉപയോഗിച്ചു. പക്ക നല്ല എല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചെറുതായിട്ടൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഞങ്ങൾക്ക് അറിയുന്ന ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. പിന്നെ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ പറയുക, ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഷോപ്പിൽ നിന്നാണ് ഫോൺ എടുത്തത്. കുറച്ച് പൈസ കൊടുത്തിട്ട് ബാക്കി ലോൺ അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ നല്ല ഫോണാണ്, ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അൺബോക്സിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇവിടെ തൃശ്ശൂർ മൈജിയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോണാണ്. അപ്പോൾ കുറച്ച് പൈസ കൊടുത്തിട്ട് പിന്നെ നമ്മൾ ബാക്കി മന്ത്ലി പേ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോൺ. ഇപ്പം വാങ്ങിച്ചിട്ട് ഒരു 2 ആഴ്ചയായിട്ടോ. ഞാൻ വീഡിയോയിൽ പറയുന്നത് 2 ദിവസം ഉപയോഗിച്ചു എന്നാണ്. പക്ഷെ ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യണത് ഇപ്പോഴാണ്. 2 ആഴ്ചയായി. നല്ല ഫോണാണ്. എല്ലാതും ഇഷ്ടപ്പെട്ടു. നല്ല ക്യാമറ ക്വാളിറ്റി ഉണ്ട്. ഞങ്ങൾക്കൊക്കെ, അതായത് എന്നെപ്പോലുള്ളവർക്കും, ഇപ്പം എൻ്റെ ഹസ്ബൻഡാണെങ്കിലും നമ്മുടെ ഉപയോഗത്തിന് ബെസ്റ്റ് ഫോണാണ്. ചാർജ് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അൺബോക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഉള്ളത് ഇത് സിം ഇജക്ടറാണ്, നമുക്ക് സിം ഇടാനുള്ള. പിന്നെ ഇതൊരു ക്ലിയർ ആയിട്ടുള്ളൊരു പൗച്ചുണ്ട്. പിന്നെ ഇത് C ടൈപ്പ് കേബിളാണ്. അപ്പോൾ ഇതിലിത് ഹെഡ്ഫോൺ, നമുക്ക് ഇയർഫോൺസൊക്കെ കുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ജാക്കാണ് കേട്ടോ, ഓഡിയോയുടെ. പിന്നെ എന്താ പറയുക, മറ്റേ 3mm ആ പോയിൻ്റ് ഉള്ളതില്ല. അങ്ങനെ ഞാൻ പറയണതിൽ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുള്ള് റിവ്യൂ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അത്ര ടെക്കും കാര്യങ്ങളൊന്നും പറയാറില്ല. പിന്നെ ഉള്ളത് നമ്മുടെ ക്ലിയർ പൗച്ചാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഫോൺ. സൂപ്പർ ഫോണാണ്. ഭയങ്കര സ്ലിമ്മാണ്. നല്ല വെയിറ്റ് കുറവാണ്. നല്ലൊരു ക്ലാസ് ലുക്കൊക്കെയാണ് കേട്ടോ. നല്ല വെയിറ്റ് കുറവെന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് കുറവാണ്. നല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫോണാണ്. എല്ലാം ബാറ്ററിയൊക്കെ നല്ല പക്ക പെർഫോമൻസാണ്. ഇപ്പോൾ 2 ആഴ്ചയായി യൂസ് ചെയ്യണു. നല്ല എന്താ പറയുക, ഭയങ്കര കംഫർട്ടബിളാണ്. ഇതൊരു 33 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജറാണ് കേട്ടോ. നല്ല പെട്ടെന്ന് ചാർജ് കയറും. പിന്നെ ബാറ്ററി കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ, ക്യാമറയുടെ അതാണ് പറഞ്ഞത്, അങ്ങനത്തെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽഡ് റിവ്യൂ ചെയ്യാനായിട്ട് പറഞ്ഞാൽ ചെയ്യുന്നതായിരിക്കും. ഇത് ചാർജറിൻ്റെ കേബിൾ C ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അത്രയാണ് നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ രസകരമായ വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും വീട്ടിൽ സേഫായിട്ടിരിക്കുക. ബൈ.